സത്യം പറഞ്ഞാൽ ഈ ഒരു ആനിമലിനെ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായെങ്കിലും പോസ്റ്റ് ചെയ്യാണ്ട് ഞാൻ എടുത്തു വെച്ചേക്കായിരുന്നു. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സംഭവം എന്താന്ന് വെച്ചാൽ എപ്പോഴും ഈ ക്ലേ മാത്രം കൊണ്ടുള്ള വീഡിയോസ് ഇട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. അങ്ങനെ ഒരു ഡൗട്ട് വന്നപ്പോഴാണ് എന്നാ പിന്നെ ഡെയിലി ക്ലേ വീഡിയോസ് ഇടണ്ട, ഇടയ്ക്കൊരു ദിവസം വേറെ ക്രാഫ്റ്റും ഇടാന്ന് വിചാരിച്ചത്. പക്ഷേ യൂട്യൂബിന്റെ അൽഗോരിതം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ. ഓണം സ്പെഷ്യൽ ആയിട്ട് കുറച്ച് പാറ്റേൺ പേപ്പേഴ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടപ്പോ ആ വീഡിയോസ് ആണെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്തേക്കൊന്നും എത്തിയുമില്ല. ഏതായാലും പിഗ് ചോദിച്ച് കമന്റ് ഇട്ടവരൊക്കെ ഹാപ്പി ആയില്ലേ?